നിനക്ക് തൃപ്തിയായില്ലേ? വലിയ സമ്മാനമൊക്കെ കിട്ടിയല്ലോ. ഞാനിനി ഒന്നും എഴുതില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലിനി മാറ്റമൊന്നുമില്ല. ഞാൻ എഴുതിയല്ലേ, മന്ദാര ആഴ്ചപ്പതിപ്പിൽ കഥ വരൂ. എന്തൊക്കെ പറഞ്ഞാലും നീ എഴുതിയത് ഞാൻ പോലും അറിയാതെ ഗിരിയേട്ടം വഴി മന്ദാരത്തിലെത്തിയത് വലിയ തെറ്റായിപ്പോയി. നിന്റെ ഉള്ളിന്റെ ഉള്ളില് നീ പണവും പ്രശസ്തിയും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടി നീ ഒരു നാടകം മെനഞ്ഞാണെന്നാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെ, ഞാൻ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നീ വിശ്വസിക്കാം. അല്ലാതെ എന്റെ ഭാഗത്തെ ശരി സമർത്ഥിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എടി നാരണി, നിക്കേ. നീ എഴുതൂ, ഞാൻ ചോദിച്ച കേട്ടില്ലേ നീ എഴുതുമെന്ന്? മന്ദാരം ആഴ്ചപ്പതിപ്പിൽ ഇനിയും നീ കഥ എഴുതുമെന്നാ എന്റെ ചോദ്യം. ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് കുരിച്ചിനോടും പറഞ്ഞല്ലോ. പക്ഷേ നീ എഴുതും എന്ന് നിനക്കെന്താ വൃന്ദ ഇത്ര ഉറപ്പ്? 9-ാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തിയ നീ ഇപ്പൊ പഠിക്കുന്നില്ലേ? പഠിച്ച് പഠിച്ച് പടർന്ന് പന്തലിക്കുമ്പോ നിനക്ക് വലിയ ആളാവണമെന്ന് തോന്നും. ആ സമയത്ത് നീ നിർത്തിവെച്ച എഴുത്തും തുടങ്ങും. നീ എന്താ വൃന്ദ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ എപ്പോഴും എഴുത്ത് നിർത്തിവെച്ചിട്ടുള്ളതെന്നൊന്ന് പറഞ്ഞേ. ഞാൻ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കല്ലേ നിനക്ക് വേണ്ടി. നീ നിനക്ക് വേണ്ടി എഴുതുമെന്നാ എന്റെ ചോദ്യം. എന്നെ കൂടുതൽ ചൊടിപ്പിച്ച ഞാൻ ചിലപ്പോ എഴുതിയെന്ന് വരും. വൃന്ദ, ഞാൻ നിനക്കൊരു വാക്ക് തന്നിട്ടുണ്ട്, അതൊരിക്കലും തിരിച്ചെടുക്കില്ല, മാറ്റി പറയില്ല, അതിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്യില്ല. എന്ന് വെച്ചാ നിനക്ക് ഞാനൊരു തടസ്സമല്ല. തിരിച്ചുതാകം പഠിക്ക. നീ ഡോക്ടറുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ? അങ്ങനെ പറഞ്ഞു കേട്ടല്ലോ. ആ പോണെന്ന് അനുപേട്ടൻ നിർബന്ധിച്ച് പറഞ്ഞത്. അനുപേട്ടനോ? അയാൾ ആരാ? പലപ്പോഴും നിന്റെ സംസാരം കേൾക്കുമ്പോ അയാൾ നിന്റെ ഭർത്താവാണെന്ന് എനിക്ക് തോന്നിപ്പോവും. അനുപേട്ടനാ അനന്തൻ ഡോക്ടറുടെ അടുത്തേക്ക് പോവാൻ പറഞ്ഞത്. അതുകൊണ്ടാ അനുപേട്ടൻ അതേപ്പറ്റി വിളിച്ചു ചോദിക്കുന്നതും. പിന്നെ ഗിരിസാറും ഞാൻ പോണെന്ന് തന്നെയാ പറയുന്ന. സാറിന്റെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെ. ആദ്യം പോയതിന്റെ അനുഭവം നിനക്കറിയാലോ. നിന്റെ ഉള്ളിലെ എഴുത്തുകാരിയെ കണ്ടെത്തിയത് ഡോക്ടർ അനന്തന. അതുകൊണ്ടാ നിന്നോട് എഴുതാൻ ഗിരിയേട്ടൻ ഉൾപ്പെടെ പലരും പറഞ്ഞത്. ഇനി അടുത്ത തവണ നീ പോകുമ്പോ നിന്നെ മയക്കി കിടത്തിയിട്ട് മറ്റു രഹസ്യങ്ങൾ കൂടി അങ്ങേര് അറിയാൻ ശ്രമിക്കും. അതെനിക്ക് പട്ടട വെക്കുന്നതിന് തുല്യ. എന്റെ വൃന്ദേ, നീ അതിര് കടന്നൊന്നും ചിന്തിക്കണ്ട. എന്നെ സ്നേഹിക്കുന്നവര് ഡോക്ടർ അടുത്തേക്ക് പോവാൻ പറഞ്ഞ എനിക്ക് പോയേ പറ്റൂ. നമ്മള് പോകുന്നില്ല എന്ന് നീ തീരുമാനിച്ച മതിയോ? നിന്നോട് ഞാൻ ഇതുപോലെ ഒരു കാര്യവും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നീ എന്തിനാ എല്ലാ കാര്യത്തിനും എന്നെ തടയുന്നത്? എനിക്കറിയാവടി നിനക്ക് വല്ലാത്തൊരു നഷ്ടബോധം ഉണ്ടെന്ന്. നിന്റെ പേര് എനിക്ക് തന്നാല് എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ?